നമസ്കാരം. നമ്മളിപ്പോൾ പോകുന്നത് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന പറമ്പിക്കുളം ടൈഗർ റിസർവ് സന്ദർശിക്കുവാനാണ്. പോകും വഴിയുള്ള കാഴ്ചകളാണിവ. കേരളത്തിലാണ് പറമ്പിക്കുളം സ്ഥിതി ചെയ്യുന്നത് എങ്കിലും ഇവിടേക്ക് പോകുവാൻ തമിഴ്നാടുവിലൂടെ യാത്ര ചെയ്യണം. ഇരുവശവും തെങ്ങുകൾ കൊണ്ടും കവുങ്ങുകൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ് തമിഴ്നാട് സമ്മാനിച്ചത്. വളരെ മനോഹരമായ റോഡുകൾ, ഇരുവശവും ഒരേപോലെ നിൽക്കുന്ന മരങ്ങൾക്ക് നടുവിലൂടെയായിരുന്നു ഞങ്ങളുടെ യാത്ര. ഇലപ്പുള്ളി പൊള്ളാച്ചി ആനമലൈ റൂട്ടിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. പതിയെ ഞങ്ങൾ ആനമലൈ ടൈഗർ റിസർവിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു. ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴും പ്രകൃതി സൗന്ദര്യത്തിന് യാതൊരു കുറവും തന്നെ ഉണ്ടായിരുന്നില്ല. കുറച്ചു സമയത്തിനു ശേഷം ഞങ്ങൾ ആനമലൈ ടൈഗർ റിസർവിൻ്റെ എൻട്രൻസിന് മുന്നിലെത്തി. അവിടെ നിന്നും എൻട്രൻസ് പാസ് എടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. ഒരാൾക്ക് 30 രൂപ വീതവും വാഹനത്തിന് 50 രൂപ വീതവുമാണ് എൻട്രൻസ് ഫീ ആയി കൊടുക്കേണ്ടത്. പതിയെ പതിയെ ഞങ്ങൾ ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കുവാൻ തുടങ്ങി. ഇരുവശവും വലുതും ചെറുതുമായ അനവധി മരങ്ങൾക്ക് നടുവിലൂടെയായിരുന്നു ഞങ്ങളുടെ യാത്ര. ആനമലൈ ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടുവിലാണ്. പക്ഷേ ഈ ടൈഗർ റിസർവിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട് നമുക്ക് പറമ്പിക്കുളം ടൈഗർ റിസർവിലേക്ക് എത്താൻ. ഉയരങ്ങളിലേക്ക് പോകുന്തോറും കാണുന്ന കാഴ്ചകളുടെ ഭംഗിയും കൂടിക്കൊണ്ടിരുന്നു. യാത്രക്കിടയിൽ വെച്ച് കുറച്ചു പേരെ കണ്ടുമുട്ടാനും സാധിച്ചു. അവർ അവരുടേതായ തിരക്കിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നും വീണ്ടും യാത്ര തിരിച്ചു. പോകുന്ന വഴികളിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതും മറികടന്ന് ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഞങ്ങൾ പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ എൻട്രൻസിന് മുന്നിലെത്തി. ഇപ്പോൾ നമ്മൾ തമിഴ്നാടുവിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സഞ്ചരിക്കുവാൻ ഒരാൾക്ക് 30 രൂപ വീതവും വാഹനത്തിന് 85 രൂപയുമാണ്. അവിടെ നിന്നും ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ഇനി ഏകദേശം 2 കിലോമീറ്റർ മാത്രമേ നമുക്ക് നമ്മുടെ വാഹനത്തിൽ സഞ്ചരിക്കാൻ പറ്റുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഫോറസ്റ്റ് അധികൃതരുടെ വാഹനത്തിലായിരിക്കും നമ്മുടെ സഞ്ചാരം. അങ്ങനെ നമ്മൾ ആ ഡെസ്റ്റിനേഷനിൽ എത്തി. ഇവിടെ നമ്മൾ നമ്മുടെ വാഹനം നിർത്തേണ്ടതുണ്ട്. പിന്നീട് ഈ കാണുന്ന വാഹനത്തിലായിരിക്കും നമ്മുടെ യാത്ര. അവിടെ നിന്ന് ഒരു ചായ കുടിക്കാൻ പോകുമ്പോഴാണ് ഈ കൂട്ടുകാരെ കണ്ടത്. കൂടാതെ പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ മറ്റു പ്രത്യേകതകളും ഇവിടെ നമുക്ക് കാണാം. യാത്രക്കാരെ അവരുടെ വണ്ടിയിൽ കൊണ്ടുപോകുന്ന സ്ഥലങ്ങളും പോകുന്ന വഴികളും വ്യക്തമായി ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഒരാൾക്ക് 400 രൂപ വീതം കൊടുക്കേണ്ടതുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് യാത്ര ചെയ്യുവാൻ. അങ്ങനെ വണ്ടി തയ്യാറായി കഴിഞ്ഞു. ഇതാണ് വണ്ടിയുടെ ഉൾവശം. അങ്ങനെ യാത്രക്കാർ നിറഞ്ഞു. വാഹനം പുറപ്പെട്ടു. പോകും വഴി ശക്തമല്ലാത്ത മഴയും ഉണ്ടായിരുന്നു. പിന്നീടുള്ള ഓരോ കാഴ്ചകൾക്കും അതിൻ്റേതായ ഭംഗിയുണ്ടായിരുന്നു. അവിടുന്ന് അങ്ങോട്ടുള്ള റോഡുകൾ അത്ര മനോഹരമായിരുന്നില്ല. ഏകദേശം 644 സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണത്തിലാണ് പറമ്പിക്കുളം ടൈഗർ റിസർവ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ആനമലൈ ഹിൽസിനും നെല്ലിയാമ്പതി ഹിൽസിനും ഇടയിലാണ് പറമ്പിക്കുളം നിലനിൽക്കുന്നത്. ആ കൂറ്റൻ മരങ്ങൾക്കിടയിലും കൊച്ചു കൊച്ചു സ്കൂളുകളും വീടുകളും അവർ എന്നും പ്രാർത്ഥിച്ചു വരുന്ന അമ്പലങ്ങളും നമുക്ക് കാണാൻ സാധിച്ചു. പറമ്പിക്കുളം ടൈഗർ റിസർവിൽ ഏകദേശം 65 കടുവകളുണ്ട് അഥവാ പുലികളുണ്ട് എന്നാണ് നമുക്കൊപ്പം സഞ്ചരിച്ച ഗൈഡ് പറഞ്ഞു തന്നത്. പക്ഷേ പകലായതുകൊണ്ടാവണം ഒരു പുലിയെയും ഞങ്ങൾ കണ്ടില്ല എന്നതാണ് സത്യം.
ഇതാണ് തുണക്കടവ് ഡാം. ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. പറമ്പിക്കുളം ആളിയാർ പ്രോജക്റ്റിൻ്റെ ഒരു ഭാഗമാണ് ഇതും. ഇതാണ് തുണക്കടവ് ലേക്ക്. ഈ ഡാമിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 557 മില്യൺ ക്യൂബിക് ഫീറ്റ് ആണ്. കൂടാതെ ഇവിടേക്ക് KSRTC സർവീസും ഉണ്ട്. പിന്നെ അങ്ങോട്ട് ഇരുവശവും തേക്ക് മരങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു കാഴ്ചകൾ. അപ്പോഴും പുലിയെ മാത്രം കണ്ടില്ല. പതിയെ പതിയെ മഴ കുറഞ്ഞു. തേക്കുകൾക്കിടയിലൂടെ വെളിച്ചം പ്രകാശിക്കാൻ തുടങ്ങി. ഇതാണ് കണ്ണിമര തേക്ക്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ തേക്ക് മരമാണ് ഇത്. ഇന്ത്യൻ ഗവൺമെൻറ്റിൽ നിന്നും 1994-95 കാലഘട്ടത്തിൽ ലഭിച്ച മഹാവൃക്ഷ പുരസ്കാർ ഈ വൃക്ഷത്തിൻ്റെ പേരിലാണ്. ഈ വൃക്ഷത്തെ പറ്റിയിട്ടുള്ള മറ്റു പ്രത്യേകതകളും നമുക്കിവിടെ കാണാം. ഈ വൃക്ഷത്തിൻ്റെ നീളം എന്ന് പറയുന്നത് 39.98 മീറ്ററും വീതി 7.15 മീറ്ററുമാണ്. ഈ തേക്ക് വൃക്ഷത്തെ വിർജിൻ ട്രീ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. കാരണം ഒരിക്കൽ ഈ വൃക്ഷത്തിൻ്റെ ഒരു ഭാഗം മുറിച്ചപ്പോൾ അവിടെ നിന്നും രക്തം ഒലിച്ചിറങ്ങി. അതുകൊണ്ട് ഇവിടെയുള്ളവർ ഈ വൃക്ഷത്തെ ഗന്നി എന്നാണ് വിശേഷിപ്പിക്കുക, അതായത് വിർജിൻ. അവിടെ നിന്നും ഞങ്ങൾ കുറേ ദൂരം സഞ്ചരിച്ചു. നിരവധി മരങ്ങൾക്കിടയിലൂടെ, നിരവധി ശബ്ദങ്ങൾക്കിടയിലൂടെ. അപ്പോഴും പുലിയെ കാണാനായി തുടിച്ചുകൊണ്ടിരുന്നു യാത്രക്കാരുടെ കണ്ണുകൾ. ഇതിനിടയിൽ നമ്മൾ മറ്റു മലകൾക്കൊപ്പം എത്തി എന്നുള്ള കാര്യം കൂടി ഉണ്ടായിരുന്നു. പോകുന്ന വഴിയിൽ ഉച്ചഭക്ഷണം കഴിക്കാനായി വണ്ടി നിർത്തി. വളരെ രുചികരമായ ഭക്ഷണം. ഇതാണ് പറമ്പിക്കുളം എക്കോ ഷോപ്പ്. ഇവിടെ ലഭ്യമാകുന്ന സാധനങ്ങളാണിവ. കൂടാതെ തന്നെ ഇവർ വളരെ ഭംഗിയിൽ നിർമ്മിച്ചിരിക്കുന്ന പല വസ്തുക്കളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം വാങ്ങാവുന്നതാണ്. അവിടെ നിന്നും കുറച്ച് ദൂരം കൂടി ഞങ്ങൾ യാത്ര ചെയ്തു. ഒരു റൗണ്ട് എബൌട്ടിൽ നിന്നും വണ്ടി നേരെ തിരിച്ചു. ആ റൗണ്ട് എബൌട്ടും മറികടന്ന് മുന്നോട്ട് പോയപ്പോൾ ചിലരെ കണ്ട് ഞങ്ങൾ വണ്ടിയുടെ വേഗത കുറച്ചു. അവർ ഞങ്ങളെ നോക്കി ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ കാഴ്ചയും കണ്ട് ഞങ്ങൾ കുറച്ച് ദൂരം കൂടി സഞ്ചരിച്ചു. ഇതാണ് പറമ്പിക്കുളം ഡാം. അതിൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ. ഈ ഡാമിൻ്റെ ആകെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 6,91,65,000 ക്യൂബിക് മീറ്റേഴ്സാണ്. ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണെങ്കിലും ഈ ഡാം മെയിൻ്റനൻസ് ചെയ്യുന്നതും ഓപ്പറേറ്റ് ചെയ്യുന്നതും തമിഴ്നാടുമാണ്. അവിടെ നിന്നും ഞങ്ങൾ വണ്ടി തിരിച്ചു. തിരികെ ഉയരങ്ങളിൽ നിന്ന് പതിയെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴും പുലിയെ മാത്രം കണ്ടില്ല. ഇതാണ് പറമ്പിക്കുളം ഡാമിൽ വന്നു ചേരുന്ന തടാകം. ഈ തടാകത്തിൽ നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നുള്ള വെള്ളച്ചാട്ടവും കൂടി ചേരുന്നുണ്ട്. ഈ ജലാശയത്തിൽ നിന്നാണ് കൂടുതലും ഇവിടുത്തെ മൃഗങ്ങൾ അവരുടെ ദാഹം മാറ്റുക. കൂടാതെ അവരുടെ ഉല്ലാസവും ഇവിടെ തന്നെയാണെന്ന് നമുക്ക് പറയാം. ആ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് തിരികെ ഞങ്ങളുടെ വാഹനത്തിലാണ് ഞങ്ങൾ യാത്ര തുടർന്നത്. അവിടെ വീണ്ടും ചിലരെ കണ്ട് വണ്ടി നിർത്തി. വളരെ തിരക്കിട്ടൊരു കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു സിംഹവാലൻ കുരങ്ങൻ. ഞങ്ങൾ ശല്യപ്പെടുത്താതെ വണ്ടി തിരിച്ചു. നേരെ കേരളത്തിൽ നിന്നും തിരിച്ച് തമിഴ്നാടുവിലേക്ക്. ജീവിതത്തിൻ്റെ കുറച്ച് സമയം പ്രകൃതിയോടും മറ്റ് ജീവജാലങ്ങളോടും ചിലവഴിച്ചപ്പോൾ കിട്ടിയൊരു ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
അതാ ആ മലനിരകളുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയതുപോലെ ഇപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് ഞങ്ങൾ യാത്ര തിരിച്ചു.